Hello, ellavarkkum pudhiya videoyilekku swagatham. Innathe videoyile oru adipoli wall decor engane undakkunnennaanu kaanikkan povune. Nammal adhigam chelavonnillade nammal veettil kalayane vechirikkunna saanangalokke vechittu nalla super aayittu oru wall decor undakkam. Nammal idu stair wall inde avadeyanu avade vekkananu undakkittullathu. Appo ningalku kaanumbon thanne nariya nalla adipoli aanu. Appo ningal ellavarum idu video kandittu ishtapoduvaanengil like cheya, share cheya, adu pole thanne subscribe cheyada kaanavaraanengil thaazhayulla subscribe button click cheythu അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താൽ ഞാനിരുന്ന് പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമുക്കിതിന് മെയിനായിട്ടും വേണ്ടത് ചിരട്ടയാണ്. ചിരട്ട എന്നാണ് എല്ലായിടത്തും പറയുന്നത്, എനിക്കറിയില്ല. നമ്മളിവിടെയൊക്കെ ചിരട്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചിരട്ട നമുക്ക് കുറച്ച് അധികം കളക്ട് ചെയ്ത് വെക്കാം, നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ഈ ചിരട്ടേൻ്റെ പുറം ഭാഗത്തുള്ള അതൊക്കെ നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് റെഡിയാക്കണം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മേലെ വാർണിഷ് അടിച്ചു കൊടുക്കണം. വാർണിഷ് അടിച്ചിട്ട് നന്നായിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം പിന്നെ ഇതിൻ്റെ മേലെ പെയിൻ്റൊന്നും അടിക്കുന്നില്ല, നമ്മൾ വാർണിഷ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിനും വാർണിഷ് അടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന് പെയിൻ്റൊന്നും കൊടുക്കുന്നില്ല. വാർണിഷ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഷൈനിങ് ആയിട്ടുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ. ഇനി നമുക്ക് വേണ്ടത് അത് ഒന്ന് ഉണങ്ങണം. പിന്നെ ഇതെന്ന് പറയുന്നത് കുറച്ച് പ്ലൈവുഡാണ്. പ്ലൈവുഡ് നമ്മൾ വീതി കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനും ഇതുപോലെ തന്നെ സാൻഡ് പേപ്പർ വെച്ച് ചെയ്തിട്ട് ഇതുപോലെ വാർണിഷ് കൊടുക്കണം. അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ചിരട്ട വെക്കേണ്ട സ്പേസ് ആ ഒരു പ്ലൈവുഡിൽ അടയാളപ്പെടുത്തും. എത്ര ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെക്കേണ്ടതെന്നാൽ അത് കറക്റ്റ് അളവിൽ നിങ്ങൾ എന്താണ് അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് വേണം നമുക്ക് സ്ക്രൂ ചെയ്യാനായിട്ട്, ചിരട്ട അവിടെ ഫിറ്റ് ആക്കണമല്ലോ. അപ്പോൾ എന്നിട്ട് സ്ക്രൂ ചെയ്യണം. നമുക്ക് ഡ്രിൽ മെഷീൻ വെച്ചിട്ട് അതിന് ഹോൾസ് ഉണ്ടാക്കിയിട്ട് സ്ക്രൂ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അളവ് എടുത്തിട്ട് വെക്കാം, അല്ലെങ്കിൽ തെറ്റിപ്പോയാൽ പിന്നെ നമ്മൾ ഡ്രിൽ മെഷീൻ ഇട്ട് വെച്ച ശേഷം പിന്നെ മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് ചിരട്ടയാണ് ഒരു ഇതിൽ വെക്കുന്നത്. ഒക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് വാളിലേക്ക് ഇത് തൂക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾ ഉണ്ടാക്കണം. അപ്പോൾ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കൂടെ കഴിഞ്ഞാലും നമ്മൾ ഇത് വെക്കാനുള്ള ഹോളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിരട്ട വെക്കാൻ. എന്നിട്ട് നമ്മൾ ചിരട്ട അതിലേക്ക് സ്ക്രൂ വെച്ച് നന്നായിട്ട് ടൈറ്റാക്കി അതുപോലെ വെച്ച് കൊടുക്കണം. അപ്പം ഇത് ഒരു ചിരട്ട വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ഗ്യാപ്പൊക്കെ നോക്കണം. അപ്പോൾ നമ്മൾ മുകളിലത്തെ ഇതിൽ നമ്മൾ ചെടികളാണ് ഈ ചിരട്ടയിൽ വെക്കുന്നത്. അപ്പോൾ മുകളിലത്തേൽ കുത്തനെ നിൽക്കുന്ന ചെടിയും താഴത്തേൽ എന്താണ് താഴോട്ട് വരുന്ന മറ്റേ ടേർട്ടിൽ വെയിനുമാണ് വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മൂന്നെണ്ണവും. അപ്പം ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ചെടി നടണം. അപ്പോൾ ഇതാ ചെടിയും കൂടെ നടന്നുണ്ട്. അപ്പോൾ താഴത്തേൽ ടേർട്ടിൽ വൈനാണ് കൊടുക്കുന്നത്. അതിൽ കുറച്ച് മണ്ണും പിന്നെ അതുപോലെ വളമൊക്കെ ഇട്ടിട്ട് അത് ഇതാക്കണം. എന്നിട്ട് നമ്മൾ ടേർട്ടിൽ വൈനിൽ നട്ടു കൊടുക്കണം. അതുപോലെ തന്നെ മുകളിൽ മണി പ്ലാന്റും പിന്നെ അതുപോലെ തന്നെ സ്പൈഡർ ചെടിയിലെ അതുമാണ് മേലത്തേൽ വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്റ്റെയർ വാള് പ്ലെയിൻ ആയിട്ട് വൈറ്റ് പെയിൻ്റ് കൊടുത്ത് പ്ലെയിൻ ആയിട്ടാണുള്ളത്. അപ്പോൾ അവിടെ അന്നേ വിചാരിക്കുന്നുണ്ട് എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ചിരട്ടകളൊക്കെ വെച്ചിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാമെന്നെങ്കിൽ അധികം ചിലവൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്നെങ്കിലും ഇങ്ങനത്തെ ഡെക്കോർ ഐറ്റംസൊക്കെ വാങ്ങുമ്പം ഒരുപാട് ചിലവായിരിക്കും. അപ്പോൾ ഇത് എന്ന് പറയുമ്പം കാണാനൊരു ഭംഗിയാണ്, നല്ല ഉള്ളിൽ നല്ല പച്ചപ്പുമാണ്, എല്ലാം കൂടെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ സംഭവം ആക്കണമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് അല്ല സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് അടിപൊളി വീട് നല്ലതായിട്ട് സൂപ്പറാക്കി ഡെക്കോർ ചെയ്യാൻ പറ്റും. പിന്നെ പ്ലൈവുഡ് തന്നെ വേണമെന്നില്ല, നിങ്ങൾ കയ്യിൽ മരം ഉണ്ടെങ്കിൽ മരത്തിനെ കൊണ്ടും ചെയ്യാം. അത് കുറച്ചും കൂടെ ചിലവായിരിക്കും. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതില്ലതുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. പിന്നെ ഈ ഒരു കളർ വാർണിഷ് മാത്രം കൊടുക്കാൻ കാരണം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മൊത്തം ഈ ഒരു കളർ തീമാണുള്ളതും. ഫർണിച്ചറായാലും പിന്നെ അതുപോലെ തന്നെ ബാക്കിയെല്ലാം മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഒരു കളർ തീമാണ്. അതാണ് ഇങ്ങനെ കൊടുത്തത്. പിന്നെ ഇത് ഇടക്കിടക്ക് സൺലൈറ്റ് കൊളിക്കണം, എന്നാലേ ഈ ചെടികളൊന്നും ഉണങ്ങാണ്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് ഊരാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തത്. സ്ക്രൂ വെച്ചിട്ടാണ് ചെയ്തത്, ആണി വെച്ചിട്ടൊന്നുമല്ല. ആണി വെച്ച് ചെയ്യുമ്പം
വാള് പൊട്ടുന്ന ഇത് കാരണം കൊണ്ട് നമ്മൾ സ്ക്രൂ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്തിട്ട് സൺലൈറ്റ് കൊള്ളിക്കാം അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളിയാണല്ലേ. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതുപോലത്തെ എന്തെങ്കിലും എന്താണ് വീട് സുന്ദരമാക്കാം ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ട്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, താങ്ക് യു.